പ്രധാന കംബോഡിയയുടെ നോംപെനിലെ ആദ്യത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അതായത് റോയൽ പാലസിലേക്ക് പോകുന്ന വഴി, റോയൽ പാലസിലേക്കാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. പോകുന്ന വഴി ഒരു ഇൻഡിപെൻഡൻസ് മൊമെൻ്റ് ഉണ്ട്. ആ ഇൻഡിപെൻഡൻസ് മൊമെൻ്റ് ആണ് ഇപ്പോൾ നമ്മൾ ഈ ബാക്കിൽ കാണുന്നത്. നല്ലൊരു അടിപൊളി സംഭവമാണ്, വലിയൊരു റൗണ്ട് ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് പ്രവേശനമുണ്ടോ എന്നെനിക്കറിയില്ല, ഞാനൊന്ന് നോക്കാം. അതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല, എന്നാൽ പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് കണ്ടിട്ട് ഞാൻ നീങ്ങാണ്. ഇനി നമുക്ക് അടുത്ത് റോയൽ പാലസിലേക്ക് പോകണം. അപ്പോൾ റോയൽ പാലസ് പെട്ടെന്ന് അങ്ങോട്ട് തീർക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങോട്ട് നീങ്ങാം. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല. ഫ്ലൈറ്റ് ഏകദേശം ഒരു 11 മണിയോടെ അതാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നേരെ നമ്മുടെ ഹോസ്റ്റലിലൊക്കെ പോയി, കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കയറി. എന്താ പറയുക, ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചില്ല ഞാൻ. പിസ്സ കഴിക്കാമെന്ന് വെച്ചിട്ട് ഡോമിനോസ് പിസ്സയിൽ വന്നിരിക്കുകയാണ്. കാരണം പിന്നെ വേറെ തപ്പി പോകാനുള്ള സമയമില്ല. 5 മണിക്കുള്ളിൽ കുറെ സമയം നമുക്ക് ക്ലോസ് ചെയ്യും. അപ്പം അതിനുള്ളിൽ നമുക്ക് ഓട്ട പ്രദർശനം പോലെ കാണണം. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഈ പിസ്സ കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പോവാം. അപ്പോൾ പാലസിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പോകാണ്ടെങ്കിൽ ടിക്കറ്റുകൾ നമ്മൾ നേരത്തെ എടുത്തു വയ്ക്കണം. അങ്ങനെ ഞാൻ എനിക്കിന്ന് നൈറ്റ് ഫോം നോംപെനിൽ നിന്ന് സിയം റിപ്പിലേക്ക് പോകേണ്ട ബസ്സിന് ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് 11:30 ഒരു ബസ്സിൻ്റെ ടിക്കറ്റ് ഞാൻ എടുത്തു. അപ്പോൾ ഹോട്ടൽ ബസ് എന്നാണ് അതിനെ അറിയപ്പെടുക. അതായത് കിടന്ന് പോകാം, നമുക്ക് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ബസ്സാണ്, ഹോട്ടൽ ബസ്സാണ്. അപ്പോൾ 11:30 ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 5:30 ആകുമ്പോൾ അത് സിയം റിപ്പിൽ റീച്ച് ആവും. അപ്പോൾ നമുക്കൊരു 10 മണിയോടുകൂടി നമ്മുടെ ഹോസ്റ്റലിൽ ഇവർ വന്ന് നമ്മൾ പിക്കപ്പ് ചെയ്യും. ഫ്രീ ആയിട്ട് പിക്കപ്പ് ചെയ്തിട്ട് നമുക്ക് ഇവരെ കൂടെ സിയം റിപ്പിലേക്ക് പോകാൻ പറ്റും. അധികം ബസ് കമ്പനീസ് ഇല്ല, ഒരു 3-4 ബസ് കമ്പനീസേ ഉള്ളൂ. അപ്പം ഞാൻ മീകോങ് എന്ന് പറഞ്ഞാണ് ടൈമിംഗ് നോക്കുമ്പോൾ ഇവരാണ് സിയം റിപ്പിലേക്ക് പോകാൻ ബെസ്റ്റ്. അങ്ങനെ ഞാൻ ഇവർ ബസ്സാണ് എടുത്തത്. ഇനി ഇവരുടെ ബസ് തിരിച്ച് നമുക്ക് സിയം റിപ്പിൽ നിന്ന് വിയറ്റ്നാമിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് വേറെ കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്യണം. അത് സിയം റിപ്പിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യണം. നമ്മുടെ നോംപെനിലെ റോയൽ പാലസിൻ്റെ പരിസരത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് റോയൽ പാലസിൻ്റെ അകത്ത് കയറിയിട്ട് അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിനകത്ത് കിടക്കാനുള്ള വഴി തപ്പി നടക്കുകയാണ്, കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ഇംഗ്ലീഷ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ആൾക്കാർക്ക്, ഒന്നും മനസ്സിലാവുന്നില്ല അവർക്ക് പറയുന്നത്. അപ്പോൾ ആംഗ്യ ഭാഷയ്ക്ക് കാണിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. $10 ഇതിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഷോർട്സും അതേപോലെ ചെറിയ ഡ്രസ്സുകളും തൊട്ട് വന്നു കഴിഞ്ഞാൽ ജെൻസ് ആയാലും ശരി ലേഡീസ് ആയാലും ശരി കറുത്തി വിടില്ല. അത് ബുദ്ധൻ്റെ ഉള്ള എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു 3-4 കാണിച്ച കുഴപ്പമില്ല. ടീഷർട്ടും അതൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ കടത്തി വിടും. സെക്യൂരിറ്റികളുണ്ട്, നല്ല സെക്യൂരിറ്റി ഉണ്ട്. $10 കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ടിക്കറ്റ് കിട്ടും. ടിക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കയറാം. ഞാൻ ടിക്കറ്റൊക്കെ എടുത്തു, ഞാൻ അകത്ത് കയറാൻ പോകാനാണ്. ഇച്ചിരി വെയിലുമുണ്ട്, നമുക്ക് മാക്സിമം കാഴ്ചകൾ കവർ ചെയ്യാം. ചെറിയൊരു വിഷമം, നമ്മൾ മ്യാൻമറിൽ ഇതേപോലെ മാണ്ടലയിലെ പാലസ് നമ്മൾ പോയി കണ്ടായിരുന്നു. കംപ്ലീറ്റ് അകത്ത് നമുക്ക് കയറാനൊക്കെ പ്രൊവിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അകത്തൊന്നും കയറാൻ പറ്റുന്നില്ല, പുറത്ത് തന്നെ നിൽക്കണം. പുറത്ത് നല്ല കാഴ്ചയുള്ളു, ഫോട്ടോ എടുക്കാൻ അനുവദിക്കുന്നില്ല. ഈ എക്സ്റ്റീരിയർ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇൻറ്റീരിയർ അമേസിങ് വ്യൂ ആണ്, ഇൻറ്റീരിയർ അധികം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. പണ്ടുള്ള രാജാക്കന്മാരുടെ കാലത്തുള്ള പ്രജകളുടെയും കാര്യങ്ങളുടെയൊക്കെ ചിത്രങ്ങളാണ് ഇവിടെ വരച്ച് വെച്ചിരിക്കുന്നത്.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. രണ്ടാമത് കയറിയ ആ ഒരു പാലസിൻ്റെ വേറൊരു ഭാഗത്ത് ഇതേപോലെ തന്നെയാണ്, ഉള്ളിൽ അടിപൊളി സംഭവങ്ങളാണ്, പക്ഷേ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അവർ ഉപയോഗിച്ചിരുന്ന പണ്ടത്തെ സാധനങ്ങളും അവരെ മുഖംമൂടികളും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കില്ല. അങ്ങനെ റോയൽ പാലസിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി അടുത്തത് നാഷണൽ മ്യൂസിയം ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഞാൻ സന്തോഷ് സാറിൻ്റെ സഞ്ചാരം എന്നുള്ളൊരു പരിപാടിയിൽ കണ്ട ഒരു കോൺസെൻട്രേഷൻ സെൻ്ററുണ്ട്. ഒരു പണ്ട് സ്കൂളായിരുന്നു, പിന്നെ അതൊരു കോൺസെൻട്രേഷൻ സെൻ്ററായി മാറി. അപ്പോൾ ആ മ്യൂസിയം കാണാൻ കുറച്ചും കൂടി എനിക്ക് ക്യൂരിയോസിറ്റി, കാരണം 5 മണിക്കുള്ളിൽ 2 മ്യൂസിയം കാണാൻ പറ്റുമെന്നറിയില്ല. മറ്റേ മ്യൂസിയം സാധാരണ നമ്മൾ ഒരുപാട് തായ്ലാൻഡിലും മ്യാൻമറിലൊക്കെ കണ്ടിട്ടുള്ള മ്യൂസിയത്തിനോട് ഒരു സാമ്യം തോന്നുന്നുണ്ട്, ഈ ഒരു മ്യൂസിയം ചൂസ് ചെയ്തു. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് പോവാം ഒരു ഗ്രാബ് പിടിച്ചിട്ട്. എൻട്രി ഫീസ് $8 വിത്ത് ഓഡിയോ, വിത്തൗട്ട് ഓഡിയോ $5. ഭയങ്കര ഒരു സൈലൻസാണ് അതിൻ്റെ അടുത്ത്. എന്താ പറയുക, നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകുന്ന കാഴ്ചകളാണ്. അതായത് ഞാനൊക്കെ ജനിക്കുന്നതിന് 8 വർഷം മുമ്പ്, അതായത് 1980സിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. 78, 79, 80 കാലഘട്ടങ്ങളിലാണ് ഈ ഒരു എന്താ പറയുക കമ്മ്യൂണിസം ബന്ധപ്പെട്ട്, അതായത് സന്തോഷ് സാറിൻ്റെ CD കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ചരിത്രം കിട്ടും, ഞാൻ പറഞ്ഞ പോലെയൊക്കെ തെറ്റും. അപ്പോൾ ആ ഒരു കമ്മ്യൂണിസത്തിലേക്ക് വരാത്ത ആൾക്കാരെ നിർബന്ധപൂർവമായിട്ടും കമ്മ്യൂണിസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കടച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. പ്രിസണായിട്ട് യൂസ് ചെയ്തതും അവരെ നിറയെ യാതനയ്ക്ക് തുല്യമായ യാതനകൾ കൊടുത്തതൊക്കെയാണ് ഇവിടെ ഉള്ളത്. താഴെ കാണുന്ന ഇതിലാണ് ഹാങ്ങിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. ത്തിൻ്റെ ജനലുകളുടെ പുറകിൽ ഇരുമ്പ് കമ്പി എന്താ പറയുക അടിച്ചു വെച്ചിട്ട് അവർ രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ കാണുന്ന ഡ്രമ്മിലെ മുക്കിയും ഈ കാണുന്ന ഹുക്കിൽ കയറിട്ട് വലിച്ചിട്ടാണ് അന്നത്തെ ആൾക്കാരെ കൊലപ്പെടുത്തിയിരുന്നത്. ഈ വെള്ള പോലെ കാണുന്ന പീഠങ്ങളെല്ലാം ഒരു ശവകുടീരങ്ങളാണ്. അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ക്ലോത്തുകളുടെ പടമാണത്. കുട്ടികളുടെ അടക്കമുള്ള ആൾക്കാരുടെ വസ്ത്രങ്ങളാണ് കാണുന്നത്. ഇതെല്ലാം ഇവിടെ മരിച്ചിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോസാണ്. അന്നത്തെ കാലത്തെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് ഇതേ ഈ പാത്രത്തിലായിരുന്നു. മരിച്ചു കിടക്കുന്ന ആൾക്കാരുടെ ഫോട്ടോ ആണ് അന്നത്തെ. അന്നത്തെ കാലത്ത് കൂട്ടിയിട്ട് കത്തിക്കുകയും അതേപോലെ കത്തിക്കാതിരിക്കുന്ന ചടങ്ങുകളുടെ അവശിഷ്ടങ്ങളാണ് ഇതൊക്കെ. കണ്ടിട്ട് എന്താ പറയുക, വേറൊരു ഇതിലേക്കായിപ്പോയി നമ്മുടെ. എന്താ വെച്ചാൽ മനുഷ്യൻ ഇത്രയധികം മനുഷ്യൻ തന്നെ ഉപദ്രവിച്ച കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയുണ്ട് കുറേ, പക്ഷേ ഇവിടെ ക്യാമറ അധികം അലോഡല്ല. പക്ഷേ ഞാനൊരു ഒരു വിധത്തിലാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ ഒരു ബിൽഡിങ്ങുകളെ കംപ്ലീറ്റ് ഇരുമ്പ് കമ്പികളെ കൊണ്ട് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, ആരും ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഒരാൾക്ക് കഷ്ടിച്ച് കിടക്കാൻ പറ്റിയ സ്ഥലമാക്കി മാറ്റിയേക്കാണ് ഓരോരോ ക്ലാസ് റൂമിൻ്റെ ടെമ്പററിയായിട്ട് ഓരോരോ പോർഷനാക്കി മാറ്റിയിരിക്കുക കണ്ടോ. അതിനുള്ള ഏകദേശം ഒരാൾക്ക് കിടക്കാനുള്ള സ്പേസേ ഉള്ളൂ. ഇത് വേറൊരു രീതിയിലുള്ള റൂമാണ്, കയറി നോക്കട്ടെ. ഓരോ തടവ പുള്ളികളെയും പാർപ്പിക്കാൻ വേണ്ടി മരത്തോണ്ട് തിരിച്ചിട്ടുണ്ടാക്കിയ സെപ്പറേറ്റ് സംഭവങ്ങളാണ്. ഒരാൾക്ക് കഷ്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുന്ന അത്ര ഇതേ ഉള്ളൂ. ഇവിടെ താഴെയൊക്കെ ഓരോരോ കറകളും പാടുകളും ഉണ്ട്. അതെനിക്ക് അറിയില്ല പണ്ടത്തെ രക്തത്തിൻ്റെ കറകളോ ആണോ എന്തോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കണ്ണ് നിറയിക്കുക മനുഷ്യൻ്റെ അത്രയും ക്രൂരമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു പണ്ടത്തെ ആൾക്കാരുടെ. ഞാൻ പറഞ്ഞില്ല പാടുകൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇതൊക്കെയാണ് ആ പാടുകൾ. അന്നത്തെ ശിക്ഷാ നടപടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആൾക്കാരെടുത്ത് കൊണ്ടുപോകുന്നതും കഴുത്തിറക്കുന്നതും അന്ന് ഉപയോഗിക്കുന്ന മഴുക്കളും മറ്റ് ആയുധങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അന്ന് ഇവിടെ മരിച്ച ആൾക്കാരുടെ കംപ്ലീറ്റ് തലയോട്ടുകളാണ്. ഇത് എല്ലുകളാണ്, വാരി എല്ലും കാര്യങ്ങളൊക്കെയാണ്, കൈയുടെയും കാലിൻ്റെയൊക്കെ എല്ലുകളാണ്. ഈ ഈ സ്ഥലത്തിൻ്റെ പേര്, അതായത് ഈ മ്യൂസിയത്തിൻ്റെ പേര് എനിക്ക് നോക്കാതെ പറയാൻ പറ്റില്ല. ജനോസെറ്റ് മ്യൂസിയം, പ്രൊണൗൺസേഷൻ ഒന്നും കറക്റ്റാണെന്ന് അറിയില്ല. ഞാൻ എൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഞാൻ ഈ വീഡിയോ താഴെ എഴുതാം, അപ്പോൾ അത് ഹെഡിങ് തന്നെ ആയിട്ട് എഴുതാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ട് വരുന്നവർക്ക് ഇങ്ങോട്ട് വരാം. $5 ഉള്ളൂ കാണാൻ. വിത്ത് ഓഡിയോ നിങ്ങൾക്ക് $8 കിട്ടും. അപ്പോൾ ഒരു ഓഡിയോ ഒരു ഡിവൈസ് തരും, എല്ലാതെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ഒരു ഓഡിയോ സിസ്റ്റമാണ്. ഗൈഡിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. നോംപെനിലെ ടൗണിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത്, റോയൽ പാലസിൻ്റെയൊക്കെ പരിസരത്തായിട്ട് വരും. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, അതായത് 1947 നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയതിന് ശേഷം, ഒരു 30 വർഷത്തിനൊക്കെ ശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ അരങ്ങേറുന്നത്. അപ്പോൾ അന്നത്തെ ജനത വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇവിടുത്തെ ആൾക്കാരെ കണ്ടാൽ തന്നെ നമുക്കറിയാം ഇതൊക്കെ ഒരു വലിയൊരു ചരിത്രം ഉറങ്ങിക്കിടന്ന മണ്ണാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റിയെങ്കിൽ, അതായത് നോംപെനിൽ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥലമൊന്നും ഒരിക്കലും മിസ് ചെയ്യരുത്. ഞാൻ തന്നെ നോർമൽ മ്യൂസിയം മിസ്സാക്കി ഇത് വരാൻ കാരണം എന്ന് വെച്ചാൽ, നോർമൽ മ്യൂസിയത്തിൽ എല്ലാവർക്കും കാണുന്നത് പോലെ അവിടെ ഒരു ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളും മറ്റുമാണ് വീഡിയോ എടുക്കാനും പറ്റുമെന്ന് സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് ഓടി വന്നത്. ഇനിയിപ്പോൾ എന്തായാലും 5 മണിയായി, ഇനി മീനാക്ഷി മ്യൂസിയം പോയി കഴിഞ്ഞാൽ പറ്റില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും കാഴ്ചകൾ നോംപെനിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കില്ലിംഗ് ഫീൽഡുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് തിരിച്ചു വരാമെന്ന് വെച്ചിട്ടാണ്. ഇച്ചിരി കാശ് കൂടുതലാണ്, ഒരു ടുക്ടുക്ക് എടുത്ത്, ഗ്രാബ് അല്ല, ടുക്ടുക്ക് എടുത്തിട്ട് ഞാൻ പോയിട്ട് ഒന്ന് വരാം. ഉച്ച തിരിച്ച് അവിടെ നിന്ന് ഗ്രാബ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഒരു 14 കിലോമീറ്റർ ഇവിടുന്നുണ്ട്.